അപ്പോൾ ഇന്ന് രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഉണ്ടാക്കിയ കറിയാണ് ട്ടോ. അപ്പോൾ ഇത് പഴയ കാലത്തെ കറിയാണ്. അപ്പോൾ ഞങ്ങളുടെ ചെറുപ്പത്തിലേക്ക് അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന കറിയാണ് ട്ടോ. അപ്പോൾ ഇത് ഉണക്കമീനും മാങ്ങയും കൂടി കറി വെച്ചതാണ്. തേങ്ങ അരച്ച് കറി വെച്ചതാണ്. അപ്പോൾ ഉണക്കമീൻ, മാങ്ങ, തക്കാളി, സവാള, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും എല്ലാം ചേർത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് അത് തിളച്ച് വന്ന് കഴിയുമ്പോൾ പിന്നെ അതിനകത്തേക്ക് തേങ്ങ അരച്ച് ചേർക്കുകയാണ്. തേങ്ങ അരച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം പിന്നെ ഉള്ളി വറുത്തിടാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് വറുത്തിടാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് ട്ടോ ഈ കറിക്ക്. നമ്മുടെ പഴയ കാലത്തെ കറികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതിനുശേഷം പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ഇതുപോലെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവാണ് ട്ടോ ഇഷ്ടം. പക്ഷേ ഇവിടെ ആർക്കും ഇഷ്ടമല്ല ട്ടോ. പിന്നെ ഞാൻ കുറച്ച് പൊടിയും കൂടി ചേർത്തിട്ട് അതൊന്ന് പൊടി പോലെ ആക്കി എടുക്കും. പിന്നെ ഉപ്പുമാവും പഴമായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് വഴുതനങ്ങ അരിഞ്ഞെടുത്ത് മെഴുക്കുവരട്ടിക്കും കൂടി എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.